നിങ്ങളുടെ വലിയ മനുഷ്യാവകാശ ലംഘനമാണ് കാണിച്ചിരിക്കുന്നത്. എനിക്ക് ഭക്ഷണം തരാതെ വെള്ളം തരാതെ എന്നെ കുളിക്കാൻ സമ്മതിക്കാതെ ഇല്ലല്ല മനുഷ്യല്ല നിങ്ങൾ ഇതിന്റെ അവമാനിക്കരുത്. നിങ്ങൾ ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള അവകാശമുണ്ട്. ഞാൻ വീണ്ടും പറയാണ്, 3 മണിക്കാണ് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള അവകാശമുണ്ട്. പോലീസ് സ്റ്റേഷനായതുകൊണ്ട് സംസാരം ഇല്ലാതാവുന്നില്ല. എന്റെ ഇരുമുടിക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചാൽ സാറെന്ന് പറഞ്ഞാലേ അങ്ങനെ ഈ രാത്രി ഈ എന്തിനാ കൊണ്ടുവന്നത്? എന്തിനാ നിങ്ങൾ ഈ പണി കാണിക്കുന്നത്? അല്ലല്ല, പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാലേ നിങ്ങളുടെ കോൺസെൻട്രേഷൻ ക്യാമ്പല്ല. എനിക്കിവിടെ കുളിക്കണം. എനിക്ക് അല്ലല്ല നിങ്ങൾ എനിക്കിത് കുളിക്കണം. ഇത് ഇരുമുടിക്കെട്ട് കൊണ്ടുവന്ന് കുളിക്കണം. കുളിച്ചിട്ടില്ല. നിങ്ങൾ എന്താ അടിസ്ഥാനത്തിലാണ് ആ നടക്കുന്ന കാര്യമില്ല. അർദ്ധരാത്രിയിൽ പോകണമെന്ന് പറയുന്നത് എന്താണ് നിങ്ങൾ ഇതെന്താണ് അടിയന്തരാവസ്ഥയാണ്? നിങ്ങൾ എന്താ കാണിക്കുന്നത്? എന്തുവരെന്നാ നിങ്ങൾ പറഞ്ഞത്? അടിയന്തരാവസ്ഥയൊന്നുമില്ല. നിങ്ങൾ ഈ സമയത്ത് കൊണ്ടുപോകാൻ എന്താണ് സംവിധാനങ്ങൾ?